ഹായ് ഹലോ നമസ്കാരം. ഇന്ന് ഈവനിങ് സ്നാക്സ് റവയും അവലും കൊണ്ട് നമുക്ക് ഒരു നല്ല സ്നാക്സ് ഉണ്ടാക്കാം. എങ്ങനെയാണെന്ന് നോക്കാം. ഒരു കപ്പ് റവയ്ക്ക് 2 കപ്പ് അവൽ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂട്ടത്തിൽ പിന്നെ ഇതിൻ്റെ കൂടെ ജീരകം ഒരു 1/2 ടീസ്പൂൺ, പിന്നെ അരിപ്പൊടി ഒരു 5 ടീസ്പൂൺ, പിന്നെ ഉപ്പ് ആവശ്യത്തിന്, തൈര് 1/2 കപ്പ്, പിന്നെ ആവശ്യത്തിന് വെള്ളം. എല്ലാം കൂടിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങൾ മിക്സിയിലിട്ട് അടിച്ചാലും നോ പ്രോബ്ലം. നമ്മൾ കൈകൊണ്ട് മിക്സ് ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു കട്ടി നമുക്ക് കിട്ടും. സോ മിക്സിയിലാകുമ്പോൾ വെള്ളം കൂടി പോകണമെങ്കിൽ അതൊരു പ്രശ്നമായി പോകും. സോ അതുകൊണ്ട് ഞാൻ കൈ കൊണ്ടാണ് യൂസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് അവൽ കഴുകി വേണമെങ്കിലും യൂസ് ചെയ്യാം. എൻ്റെ അവൽ ഞാൻ നല്ല അവലാണ്. സോ അതുകൊണ്ട് ഞാൻ കഴുകുന്നില്ല. സോ അങ്ങനെ തന്നെയാണ് യൂസ് ചെയ്യുന്നത്. ഇത്തിരി വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുകയാണ്. നന്നായിട്ട് മിക്സ് ചെയ്യുമെന്ന് പറഞ്ഞാൽ അവലൊക്കെ നല്ലതുപോലെ പൊടിഞ്ഞ് നല്ല ചപ്പാത്തി മാവിൻ്റെ പരുവത്തിലാണ് എടുക്കുന്നത് കേട്ടോ. എന്നിട്ട് നമ്മൾ 1/2 hour ഇത് മൂടി വയ്ക്കുക. നന്നായിട്ട് അത് കുറേ നേരം ഇരുന്നതിന് ശേഷം വേണം ഉണ്ടാക്കാൻ. അപ്പോഴാണ് അതിൻ്റെ ഒരു ടേസ്റ്റും വരിക. ഇതിൽ സോഡ ഉപ്പ് ചേർക്കും ചിലർ, പക്ഷെ ഞാനിതിൽ തൈര് ചേർത്തിട്ടുള്ളതുകൊണ്ട് സോഡ ഉപ്പൊന്നും ചേർക്കുന്നില്ല. ആവശ്യത്തിന് ഉപ്പിടാൻ മറക്കരുത്. നന്നായിട്ട് മിക്സ് ചെയ്യുക. ഒരു 1/2 മണിക്കൂർ കഴിഞ്ഞ് ഇതെടുക്കാം. എന്നിട്ട് നമുക്ക് ഇതിന് നന്നായിട്ടൊന്ന് ഉരുട്ടി, നമ്മൾ ഇഡലി കാണാൻ എങ്ങനെ ഇരിക്കും, ചെറിയ ഇഡലി, അതുപോലെ നമുക്കൊന്ന് പ്രസ് ചെയ്ത് വയ്ക്കാം. റെഡിയായി. ഇനി നമുക്ക് ഇത്തിരി വെള്ളം ഇഡലി പാത്രത്തിൽ വെച്ച് ചൂടാക്കാം. ഇല്ലയെന്നുണ്ടെങ്കിൽ നമുക്ക് താഴെ ഒരു പാത്രത്തിൽ വെള്ളം ചൂടാക്കി ഈ ദ്വാരമുള്ള പാത്രമില്ലേ അതിൽ കൂടെ വെച്ച് നമുക്ക് വേവിക്കാം. ഇതുപോലൊരു പാത്രത്തിൽ ഞാൻ ഇലയിൽ തന്നെ വെക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇലയിൽ വെക്കാം. ഇലയുടെ മണം എനിക്കിഷ്ടമാണ്. സോ ഞാൻ ഇലയിട്ട് വെക്കുകയാണ്, വാഴയില. ഇല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അല്ലാതെ വയ്ക്കാം കേട്ടോ. കുത്തി നോക്കി നല്ല വെന്തിട്ടുണ്ട്. നമുക്കിട്ട് ടേസ്റ്റ് കൂടി നോക്കാം എങ്ങനെയുണ്ടെന്ന്. വെന്തിട്ടുണ്ടോ, എങ്ങനെയുണ്ടെന്ന്? കൊള്ളാം, നല്ല ടേസ്റ്റ് ഉണ്ട്, ഉപ്പൊക്കെ ഉണ്ട്. എൻ്റെ ചായ റെഡിയായി. ഇനി നമുക്ക് ഈ ചായയും ഈ സ്നാക്കും കൂടെ